അസ്സലാമലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വെൽക്കം ടു കാഫിലാസ് വേൾഡ്. ഇന്ന് ഞാൻ അടിപൊളി കൂബ് സ്പെഷ്യൽ ടിക്ക മസാലയായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങാലോ. കാസർഗോഡ് ഭാഷയിൽ തന്നെ ആവാലോ. ആദ്യം കോഴി എടുക്കണം. ഒരു കിലോ കോഴി എടുത്തിട്ടുണ്ടല്ലോ, അതിലേക്ക് നല്ല ഉപ്പിട്ടിട്ട് പെരുക്കി പിന്നെ ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് എന്നിട്ടായിട്ട് വേണ്ടതുണ്ടല്ലോ. ഒരു സ്പൂൺ മുളക് പൊടിയും ഒരു സ്പൂൺ 1.5 സ്പൂൺ 2 സ്പൂണിൻ്റെ അടുത്തോളിടാം. എന്തറിയോ അത് ജീരകം പൊടിച്ചതും ഗരം മസാല പൊടിച്ചതും മിക്സ് ആക്കിയത്. ജീരകം ഒരു 2 സ്പൂൺ ഇട്ടിട്ട് പൊടിയാക്കിയിട്ട് അതിലേക്ക് 1 സ്പൂൺ ഗരം മസാല ഇട്ടത് പൊടിക്കണം. എല്ലാം പൊടിയാക്കേണ്ടത്, അല്ലാതെ ഫുള്ള് പൊടിയിടണ്ട. ജീരകം പൊടിച്ചിട്ടും ഇതും. പിന്നെ തൈര് 2 സ്പൂൺ ഇട്ട് അപ്പോൾ അങ്ങനെ പെരുക്കി. തൈര് 2 സ്പൂൺ, ഉപ്പ്, മുളക് പൊടി, ജീരകവും ഗരം മസാലയും പൊടിച്ചത്, തൈര്, പിന്നെ ലെമൺ ജ്യൂസ് ഒരു സ്പൂണ്, 2 ലെമണ്ട് കുറച്ച് കഴിഞ്ഞിട്ടിടാം. 2 ചെറിയ ലെമണെങ്കിൽ 2 ചെറിയ ലെമൺ ജ്യൂസ് ഇടാം. അപ്പോൾ അങ്ങനെ പെരുക്കണം. പെരുക്കി ചെറുപുളിൻ്റെ വെള്ളവും തൈരും ജീരകവും ചീരാനും ഗരം മസാലയും പൊടിച്ചത്, മുളക് പൊടി, ഉപ്പ് ഇത്ര ഇട്ടിട്ട് പാങ്ങനെ പെരുക്കിയിട്ടവിടെ ഒരു 10 മിനിറ്റ് വെച്ച് പിന്നെ ഒരു വലിയൊരു പാത്രം എടുത്തിട്ട് പിന്നെ എങ്ങനത്തെങ്കിലും നല്ല അലുമിനിയത്തിൻ്റെയാ അല്ലെങ്കിൽ ഫ്രൈ പാനായിട്ട് കൊടുത്ത് അതിന് കുറച്ച് ബട്ടർ ഒഴിച്ചിട്ട്, കുറേയല്ല, ഒരു 2 സ്പൂൺ ബട്ടർ ഒഴിച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് നല്ല ചുട്ട മാതിരിയായിട്ട് എടുക്കണം. അതിൽ വെള്ളമെല്ലാം ഉണ്ടാവും, അതെല്ലാം ഫുള്ള് പറ്റിച്ചിട്ട് എടുക്കണം. ഇതുണ്ടല്ലോ, ഈ മസാല ആക്കിയിട്ട് മുന്നേ വെച്ചെങ്കിൽ ഇങ്ങനത്തെ വെള്ളം വരലാം, അങ്ങനെ ഫ്രൈ ആയിട്ട് കിട്ടും. പിന്നെ വേണമെങ്കിൽ എന്താക്കറിയോ, ടിക്കാൻ്റെ മസാല ഉണ്ടല്ലോ അമ്മ, മറ്റേ ഇത് ഓവനിലാ അല്ലെങ്കിൽ ഗ്രില്ലുണ്ടല്ലോ, മറ്റേ ഇതാക്കുന്ന ടിക്കാക്കുന്ന ഒരു സാധനമില്ലേ അടുപ്പിൽ, കറണ്ടിലാക്കുന്ന, അതിലാക്കിയാൽ മതി. അതിലായെങ്കിൽ പ്രശ്നമില്ല. ഇങ്ങനെ ആക്കുമ്പോൾ നല്ല പാങ്ങാന്ന്. എന്തായാലും നെയ്യെല്ലാം ഒക്കെ കിട്ടിയിട്ട് ഇതായിട്ട് നല്ല നാട്ടിലുണ്ടവർക്കെല്ലാം ആക്കാം. ഇതെന്തും ഇല്ലാത്തവർക്ക്, ഓവനൊന്നും ഇല്ലാത്തവർക്ക് ഇങ്ങനെ ആക്കാം. എന്നിട്ട് അത് വാൻ വെച്ച് പിന്നെ ഒരു മിക്സി എടുത്തിട്ട് എനിക്ക് ഒരു 4-5 വള്ളിമോള്, ഒരു ഒനിയന്, ചുവന്നുള്ളി, ഒരു 2-3 വെള്ളുള്ളി, ഒരു കണ്ട് ഇഞ്ചി, പിന്നെ ടൊമാറ്റോ 2-3 ടൊമാറ്റോ ചെറുതായതിനെ കൂടെ 2-3 ഇട്ട്, വലുതെങ്കിൽ 2 ഇട്ടാൽ മതി. ഇത് 3 ഇട്ടിന്. ഓക്കെ. അതിലേക്ക് ബീത്തൻ്റെ എന്തറിയോ, മാംഗോ ഉണ്ടല്ലോ, പിന്നെ അണ്ടിപ്പരിപ്പ്, കൊട്ട ഉണ്ടല്ലോ, ഒരു 10-15 കൊട്ട ഇട്ടും. പിന്നെ ബീറ്റ് ചെയ്ത് എന്തറിയോ, മാംഗോ അരച്ചിട്ട്, വെറും മാങ്ങ കുറച്ച് വെള്ളത്തിൽ അരച്ചിട്ട് അരച്ചിട്ട് വിത്തണം. മാങ്ങ തോലോടുകൂടി അരച്ചു. എന്നിട്ട് ആ ജ്യൂസ് ഒഴിച്ചേക്ക് നല്ല ടേസ്റ്റ് ഉണ്ടെങ്കിണ്ടല്ലോ, ഈ മാംഗോ ജ്യൂസ് ഒഴിച്ചെങ്കിൽ വേണമെങ്കിൽ ഒഴിച്ചാൽ മതി, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഫ്രൂട്ട്സിൻ്റെ ഒഴിച്ചിട്ട് അങ്ങ് പ്രശ്നമില്ല, ടേസ്റ്റ് ആവും. ഞാൻ മാംഗോ ഒഴിച്ചതും. ഓറഞ്ച് ഒഴിച്ചെങ്കിൽ ആ ഒരു ടേസ്റ്റ് കിട്ടുന്നത്. ഇത് മാംഗോ നല്ല ടേസ്റ്റ് ഉണ്ട് തന്നെയുണ്ടല്ലോ, നല്ല പാങ്ങ്. അത് ചെല്ലിങ്ങെന്തോ അറിയാലോ നിങ്ങൾക്ക്, ആ പാങ്ങ് പുതിയൊരു പാങ്ങ് കിട്ടീന്. അതാണ് സ്പെഷ്യൽ ടിക്ക മസാല എന്നിട്ടത്. അല്ലെങ്കിൽ ടിക്ക മസാല സാധാ ടിക്ക മസാല അല്ല ഇത്. അപ്പോൾ അത് നല്ലോണം അരച്ചിട്ട് വെച്ച് ഇതിവിടെ കായുന്നുണ്ട് കണ്ട, എല്ലാം പറ്റിയിട്ട് കിട്ടി. ഇതെന്താ പറയുക, ഈ ചട്ടി എന്താ പറയുക, നമ്മൾ മസാല ആക്കിയില്ലേ, ആ മസാലേൻ്റെ തന്നെ ചട്ടി എടുത്ത് ആ ചട്ടിക്ക് തന്നെ ഈ അരച്ച കൂട്ടിനെ ബീത്തി നോക്കി, അരച്ച കൂട്ട് കണ്ട എങ്ങനത്തേന്ന്, മുളക്, ഉള്ളി, വെള്ളുള്ളി, ഇഞ്ചി, ടൊമാറ്റോ, അണ്ടിപ്പരിപ്പ്, കാഷ്യൂ ഉണ്ടല്ലോ, കൊട്ടയിട്ട് എന്നിട്ട് നല്ല പാങ്ങൽ മാങ്ങ ജ്യൂസും പിടിച്ച് അരച്ച്, വേറെ ഒന്നും വെള്ളമൊന്നും പിത്തേണ്ട ആവശ്യമില്ല. എനിക്ക് മാങ്ങ ജ്യൂസ് ഇട്ട് അടിച്ചാൽ മതി. മാംഗോ ജ്യൂസ് ഞാൻ ചെല്ലല്ല, എങ്ങനത്തെ മാങ്ങ, നല്ല പൂത്ത മാങ്ങ ഉണ്ടല്ലോ, പച്ചമാങ്ങല്ല, പൂത്ത മാങ്ങനെ തോലോടിട്ടിട്ട് അടിച്ചിട്ട് മിക്സിയിലിട്ടിട്ട് അടിച്ചിട്ട് അതിനെ വെള്ളം പിടിച്ചിട്ട് അടിച്ചിട്ട് അതിനെ അരച്ചിട്ടെടുത്തിട്ട് വിറ്റിയാൽ മതി. ഓക്കെ. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് തിളക്കാൻ വെച്ച് നല്ല പാങ്ങൽ തളിച്ച് പറ്റിട്ട് എനിക്ക് എന്തുടുന്നുണ്ട്, ബട്ടറാ നെയ്യ് എന്തുടുന്നുണ്ട് ഈ മസാലക്ക് വെണ്ണ തിളക്കുന്ന, വേറെ എന്തുട്ടിട്ട് അത് ഇതിലുണ്ട് കണ്ട, ഫ്രൈ ആയിട്ട് വന്ന്, ചിക്കനെല്ലാം ഫ്രൈ ആയിട്ട് വന്ന് നല്ല ടിക്ക പോലെ ആയിട്ട് കിട്ടി. അതിനതാ ഈ മസാലയും മസാല തളിച്ചിട്ട് വെറ്റിയതാ കണ്ട, വെറ്റിയിട്ടായണ്ട എങ്ങനെയായിരുന്നു, നല്ല വെറ്റിയിട്ട് വന്നു കണ്ടല്ലോ. വെറ്റിയിട്ട് വന്നിട്ടാകുമ്പോൾ അതിലേക്ക് ഇടേണ്ടതാ ചിക്കനെല്ലാം റെഡിയായി. അതിനെ കോരിട്ടിടണം. ചിക്കനെല്ലാം കോരിട്ടിട്ടേ പിന്നെ ആ മസാല ഉണ്ടല്ലോ അതിലുണ്ടാക്കി പെട്ടിയിട്ട് കിട്ടിയ ഉള്ളി ബട്ടർ കുറച്ചുണ്ടായിരുന്നു, അതിനെല്ലാം ഒഴിച്ചാൽ മതി.
കണ്ട എങ്ങനത്തെ പാങ്ങെന്നറിയോ? നിങ്ങൾക്കാർക്ക് എങ്ങനെ ഉണ്ടാക്കിയിട്ട് നോക്കിനാ? ഞങ്ങൾ ഉണ്ടാക്കിയിട്ട് നോക്ക്. വെറും ചോറും ചാറും എന്നല്ലോ നാട്ടിലാരെങ്കിലും കേട്ടെങ്കിൽ. ഇപ്പം ഉണ്ടാക്കുന്നപ്പോൾ പിള്ളേരെല്ലാം എന്ത് കറി? മീൻ്റെ ചാറും ചോറും അതന്നെ. അല്ല കോയിൻ്റെ ചാറും ചോറും ഇതൊന്നല്ല. ഇത് നോക്കിയാൽ മഞ്ഞത്തണ്ണി ഒന്നുമല്ല, ചാറുമല്ല, മഞ്ഞത്തണ്ണി ഒന്നുമല്ല, മസാല കണ്ടോ? ആ ചട്ടീൻ്റെ ഉള്ളിൽ നിന്ന് ആ ബട്ടർ ഒഴിച്ച് ബാക്കിയുണ്ട്. അത് കുറച്ചുള്ളത് എന്തായാലും അത്ര തന്നെ ഒഴിച്ചിനായിരുന്നു. കണ്ട അപ്പോ ഇതുണ്ടല്ല, ആ ഒരു കറി വെക്കുമ്പോണ്ടല്ലോ ഒരു മണം ഫുള്ള് റൂമാകെ മണക്കുന്നു. ആ ഒരു മണം കേട്ടെങ്ങനെ മതി അപ്പവും ചോറും എല്ലാം തിന്നാനും. ഇതുണ്ടല്ലോ കുറേ എരിവൊന്നും ഇല്ല, കുറച്ച് എരിവുള്ള എന്തെങ്കിലും കുറേ മുളക് ഇടുന്നുണ്ട്, പച്ചമുളക് ഇട്ടിട്ടാണ്. പിന്നെ എന്തെങ്കിലും അരക്കുമ്പോൾ ഇടുന്നത് കുറച്ച് മുളക്, വള്ളി മുളക് ഇടുന്നതിനെ കൊണ്ട് അത്ര വലിയ അറിയുന്നില്ല. ഏത് മുളകിട്ടെങ്കിൽ ആവും, നമുക്ക് ഇഷ്ടമുള്ള മുളകിടാവും അരക്കുമ്പോൾ. അത് കണ്ട എല്ലാം വെറ്റിയിട്ട് വന്നിട്ട് ഇങ്ങനത്തെ ഒരു പരുവായി. നല്ല അടിപൊളി മസാലയായി. കണ്ട ഓരോ ചിക്കൻ്റെ ഉള്ളിലേക്കും ആ മസാല കയറിയിട്ട് പോയിന്. കണ്ട സൂപ്പർ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. ബൈ ബൈ. നെക്സ്റ്റ് പുതിയ വീഡിയോ ആയിട്ട് പുതിയ ഭാഷയിൽ വരാം, കാസർഗോഡ് ഭാഷയിൽ വീണ്ടും വരാം. ബൈ ബൈ.